ഉണ്ണി മുകുന്ദന്റെ കൂടെ മൂവി കാണാനൊക്കെ കുറെ ആളുകൾക്ക് താല്പര്യം ഉണ്ടാവും. അതേപോലെ ഇപ്പൊ സൂപ്പർ ഹിറ്റിൽ നിന്ന് സൂപ്പർ ഹിറ്റിലോട്ടാണ് മാളികപ്പുറം സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹായ് ഗായ്സ്, ഷിഹാബ് കോട്ടക്കലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മസ്കറ്റിലെ മുസുൻ മാളിലാണ്. ലൂണാർ സിനിമയിൽ നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണി മുകുന്ദൻ വരുന്നുണ്ട്. ഈ വരുന്ന വെള്ളിയാഴ്ച 17-ാം തീയതി ഫെബ്രുവരി പാലാപ്പള്ളി ഫെയിം അതുൽ നറുകരയും ടീമും എത്തുന്നു. മാളികപ്പുറം സിനിമയുടെ വിജയാഘോഷ വേദിയിൽ നമ്മുടെ ഉണ്ണി മുകുന്ദൻ ഉണ്ട് കേട്ടോ. ലൂണാർ സിനിമയിൽ മസ്കറ്റ് അൽഹേൽ ലൂണാർ സിനിമ മുസുൻമാൾ. ഞാൻ ഇവിടെ ഈ മുസുൻമാളിന്റെ ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അൽഹേലിലാണ്, മസ്കറ്റ് അൽഹേലിലാണ് മുസുൻമാള് ലൂണാർ സിനിമ ഉള്ളത്. ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് നമ്മുടെ ഉണ്ണി മുകുന്ദൻ വരുന്നത്. ഉണ്ണി മുകുന്ദനും അതുപോലെ എല്ലാവർക്കും പ്രിയപ്പെട്ട 2 കുട്ടികളുണ്ട് ആ മൂവിയിൽ. അവരും പിന്നെ എല്ലാ അണിയറ പ്രവർത്തകരും ഈ വരുന്ന 17-ാം തീയതി അവരെല്ലാവരും ചേർന്നാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പാലാപ്പള്ളി ഫെയിം അതുൽ നറുകരയും ടീമും വരുന്നുണ്ട്. മാളിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. ഈ മുകുന്ദന്റെ കൂടെ ചേർന്ന് നമുക്ക് എല്ലാവർക്കും സിനിമ കാണാം. അതിന് ടിക്കറ്റ് ഉണ്ട്. പാലാപ്പള്ളി ടീമിന്റെ പ്രോഗ്രാം കാണാൻ പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫ്രീ ആയിട്ട് എല്ലാവർക്കും ഫ്രീ എൻട്രിയാണ്. മൂവി കാണാൻ, ഉണ്ണി മുകുന്ദന്റെ കൂടെ മൂവി കാണാൻ അതിന് ചെറിയ പേയ്മെന്റ് വരുന്നുണ്ട്. അതെന്തായാലും ഞാൻ ഇവിടുത്തെ എല്ലാ ഡീറ്റെയിൽസും നമ്പറും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യാം. പിന്നെ അതേപോലെ ഇത് കോർഡിനേറ്റർ ചെയ്യുന്നത് അൻവർ ആൻഡ് റോബിൻ ജോർജ് ആണ്. ഈ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാം. നമ്മുടെ മജീദ് കൂത്തുപറമ്പ് പ്രോഗ്രാം ഡയറക്ടർ, അതുപോലെ മൻസൂർ ആർട്ടിസ്റ്റ് മാനേജ്മെന്റ്. അപ്പോൾ എന്തായാലും പരിപാടി ഗംഭീരമായിരിക്കും. നിങ്ങളെല്ലാവരും വരിക. ഈ വരുന്ന 17-ാം തീയതിയാണ്. വൈകുന്നേരം 4:30 പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ഉണ്ണി മുകുന്ദന്റെ കൂടെ മൂവി കാണാനൊക്കെ കുറെ ആളുകൾക്ക് താല്പര്യം ഉണ്ടാവും. അതേപോലെ ഇപ്പൊ സൂപ്പർ ഹിറ്റിൽ നിന്ന് സൂപ്പർ ഹിറ്റിലോട്ടാണ് മാളികപ്പുറം സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ലൂണാർ സിനിമയിൽ നിന്ന് നിങ്ങൾക്ക് മൂവി കാണാം ഉണ്ണി മുകുന്ദനോട് ചേർന്ന്. അപ്പോൾ ഇതുപോലെ നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും 17-ാം തീയതി വരിക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യുന്നതാണ്. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign.